ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് ദൈവത്തിന് നമുക്ക് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ, ക്യാൻ എ വുമൺ ഫോർഗെറ്റ് ഹെർ നഴ്സിംഗ് ചൈൽഡ്? ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഇതിനാധാരമായിട്ടുള്ള വചനം എന്ന് പറയുന്നത് യെശയ്യാവ് 49:15, ഐസയ 49:15. വചനം വായിക്കാം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. വചനം പറയുന്നു, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ബന്ധമാണ് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം. ഈ അമ്മ ഉദരത്തിൽ കുഞ്ഞിനെ വഹിക്കുമ്പോൾ മുതൽ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങുന്നു, പിന്നെ കുഞ്ഞിനെ പ്രസവിക്കുന്നു, കുഞ്ഞിനെ പാല് കൊടുത്ത് വളർത്തുന്നു. ഇപ്പോൾ ഈ കുഞ്ഞെന്ന് പറഞ്ഞാൽ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഈ കുഞ്ഞിനെ മറക്കുവാൻ ഒരമ്മയ്ക്ക് കഴിയില്ല. ഒരമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അമ്മയുടെ ഈ കുഞ്ഞെന്ന് പറയുന്നത്. അപ്പം ഈ കുഞ്ഞിനെ മറക്കാൻ ഒരിക്കലും അമ്മയ്ക്ക് കഴിയത്തില്ല. താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? ഒരമ്മ കഷ്ടതയിലൂടെ പ്രസവിച്ച ഒരു കുഞ്ഞിനോട് ഒരു അമ്മയ്ക്ക് കരുണ തോന്നിട്ട്, ഒരു കുഞ്ഞിനൊരു വേദന, ഒരു പ്രയാസമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും അമ്മ അത് മൈൻഡ് ചെയ്യാതിരിക്കും? ഇല്ല. അമ്മമാരുടെ ഒരു കുഞ്ഞിനോട് എപ്പോഴും അവർക്ക് കരുണയായിരിക്കും. നമുക്ക് തന്നെ അറിയാം, ഒരു അമ്മയായിട്ടുള്ള വ്യക്തികൾക്കറിയാം, സ്വന്തം കുഞ്ഞിന് എന്തെങ്കിലും ഒരു രോഗം വന്നാലോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കൈയൊന്ന് മുറിഞ്ഞാലോ നമ്മുടെ കൈ മുറിയുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രയാസം വരുന്നതിനേക്കാളും ഇരട്ടി വേദന നമ്മൾക്ക് ഈ കുഞ്ഞിനൊരു പ്രയാസം വരുമ്പോൾ ഉണ്ടാകും. അതുപോലെ ഒരു സ്നേഹമാണ് ഒരമ്മയ്ക്ക് കുഞ്ഞിനോടുള്ളത്. അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കില്ല. അപ്പം നമുക്കറിയാം, ഈ നാളുകളിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അമ്മമാർ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ പല സാഹചര്യങ്ങൾ കൊണ്ട് ചില അമ്മമാർ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണാം. അവരുടെ ജീവിത സാഹചര്യങ്ങളാകാം, സാമ്പത്തിക വിഷയങ്ങളാകാം, പല കാരണങ്ങളാൽ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുകയും ഓർഫനേജിലൊക്കെ കൊണ്ടിടുകയോ അനാഥാലയങ്ങളിൽ കൊണ്ടിടുകയോ വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കുകയോ അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ നമ്മൾ ഈ നാളുകളിൽ കേൾക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞ അമ്മമാരെ കുറിച്ച് നമ്മൾ ഈ നാളുകളിൽ ഒത്തിരി കേൾക്കുന്നുണ്ട്. അപ്പം അമ്മമാർക്ക് കുഞ്ഞിനെ മറക്കാൻ കഴിയുമോ? അവർ മറന്നാലോ? അപ്പം ചില അമ്മമാർ കുഞ്ഞുങ്ങളെ മറക്കുന്ന അനുഭവമുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആ ബന്ധത്തിൽ പോലും മറവിയും തള്ളിക്കളയലും ഉണ്ടെങ്കിലും കർത്താവ് പറയുക, അവർ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന്. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. അപ്പം ദൈവം പറയുക, ഉള്ളം കയ്യിൽ എന്നെ വരച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം എന്നെ എത്ര സ്നേഹിച്ചിരിക്കും, എന്നെ എത്ര കരുതിയിട്ടുണ്ടാകും. ഒരിക്കലും ദൈവം ആര് നമ്മളെ ഉപേക്ഷിച്ചാലും നമ്മുടെ ജീവിതത്തിലെല്ലാം ചില വേദനകളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും ചിലരൊക്കെ അനാഥരായിട്ട് ചെറുപ്പം മുതൽ അപ്പനും അമ്മയും നഷ്ടപ്പെട്ട് അനാഥരായിട്ട് വളർന്ന കുഞ്ഞുങ്ങൾ കാണും. അവരുടെ ഒക്കെ ഉള്ളിൽ എപ്പോഴും ഒരു വേദനയായിരിക്കും, എനിക്ക് എന്നെ സ്നേഹിക്കാൻ അപ്പനും അമ്മയും ഇല്ലല്ലോ എന്ന്. അതുപോലെ ജീവിതയാത്രയിൽ ചെറുപ്പമായിരിക്കുമ്പോൾ അല്ലെങ്കിൽ വലുതായിരിക്കുമ്പോഴൊക്കെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ടവർക്ക് അതൊരു ശൂന്യതയായിട്ട് ഹൃദയത്തിൽ കിടക്കും. എൻ്റെ അപ്പനും അമ്മയും എനിക്കില്ലല്ലോ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലല്ലോ എന്നൊരു വേദന അവരുടെ ഉള്ളിൽ ഇങ്ങനെ കലക്കത്തോടെ കിടക്കും. എന്നാൽ സ്വർഗത്തിലെ അപ്പച്ചൻ പറയുവാണ്, അപ്പനും അമ്മയും സ്നേഹിക്കുന്നതിനേക്കാളും ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാൽ പോലും ഞാൻ മറക്കാത്ത ദൈവമാണ്. അധികം അപ്പനേക്കാളും അമ്മയെക്കാളും അധികം നമ്മെ സ്നേഹിക്കുവാനും കരുതാനും കഴിവുള്ള ഒരു ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. സങ്കീർത്തനങ്ങൾ 68:5 പറയുകയാണ്, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനുമാകുന്നു. അപ്പം അനാഥരായ വ്യക്തികൾക്ക്, ഒരു പിതാവില്ലാത്ത, ഒരു മാതാവില്ലാത്ത അനാഥർക്ക് ഒരു പിതാവായി, ഒരു മാതാവായി ദൈവമുണ്ട്. ഉള്ളം കയ്യിൽ വരച്ചു വെച്ചിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് സൂക്ഷിക്കുകയാണ്. ചിലപ്പോൾ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള നമ്മുടെ പാരൻസ്, നമുക്ക് ദൈവം തന്നിട്ടുള്ള മാതാപിതാക്കൾ, നമ്മുടെ ഉള്ളിലെ ചില വേദനകൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. അല്ലെങ്കിൽ തന്നെ ചില വിഷയങ്ങൾ നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ വിചാരിക്കും, അവർ പ്രായമായതല്ലേ, നമ്മളിങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർ നമ്മളെക്കാളും പ്രയാസത്തിലും വിഷമത്തിലും ആവും, പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മാതാപിതാക്കളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വരും. പ്രായാധിക്യത്തിലൊക്കെ ഇരിക്കുന്ന വിഷമത്തിലും മറ്റു രോഗങ്ങളിലൊക്കെ ഇരിക്കുന്ന മാതാപിതാക്കളോട് ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷേ ഏതൊരവസ്ഥയിലും നമ്മുടെ എന്ത് കാര്യവും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന മാതാവിനേക്കാൾ പിതാവിനേക്കാൾ ഏറ്റവും അടുത്ത
നമുക്ക് മാതാവിനെ പോലെയും പിതാവിനെ പോലെയും സ്നേഹം തരുന്നൊരു ദൈവമുണ്ട്. ദൈവം പറയുവാണ്, ഞാൻ അനാഥർക്ക് പിതാവാകുന്നു. അപ്പം അനാഥരായിരിക്കുന്ന വ്യക്തികൾ ഒരിക്കലും വേദനിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് മാതാവില്ല, പിതാവില്ല എന്ന്. മാതാവും പിതാവുമുള്ള കുഞ്ഞുങ്ങൾ വളരുന്നതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠകരമായി ദൈവം അവരെ വളർത്തും. കാരണം അവർക്ക് അപ്പനും അമ്മയും എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവം അപ്പനും അമ്മയുമായിരിക്കുന്ന ഒരു കുഞ്ഞ് എന്തിനെങ്കിലും ഭാരപ്പെടണോ? ദൈവം എവിടെയെങ്കിലും തള്ളിക്കളയോ? ഇല്ല. ദൈവം അവരെ കരത്തിൽ വരച്ചു വെച്ചിരിക്കുക. അതുപോലെ സ്നേഹിച്ചാണ് ആ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങളെ കർത്താവ് വളർത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഒരു അമ്മയുടെ ഉദരത്തിൽ നമ്മൾ മുമ്പേ കണ്ടത്, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ പിണ്ടാകാരമായിരിക്കുമ്പോൾ കർത്താവ് നമ്മളെ കണ്ടു. ദൈവം നമ്മളെ കണ്ടു. അമ്മയ്ക്ക് ആ സമയത്ത് നമ്മളെ കാണാൻ കഴിയത്തില്ല, പക്ഷെ ദൈവം ആ സമയത്ത് നമ്മെ കണ്ടു. അതിൻ്റെ ഉള്ളിൽ നമ്മെ ഏറ്റവും മനോഹരമായിട്ട് ദൈവം സൃഷ്ടിച്ചു. അതെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നമ്മൾ പ്രസവ സമയത്ത് എന്തെല്ലാം കോംപ്ലിക്കേഷൻ വരാമായിരുന്നു, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വരാമായിരുന്നു. എന്നാൽ അവിടെയെല്ലാം നമ്മെ ജീവനോടെ സൂക്ഷിച്ചത് നമ്മുടെ അപ്പനോ അമ്മയുടെയോ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാൽ അത്രേ നമ്മളെ ജീവനോടെ ആരോഗ്യത്തോടെ ദൈവം സൂക്ഷിച്ചത്. അങ്ങനെ നമ്മളെ സൂക്ഷിക്കുന്ന ആ ദൈവം നമ്മളെ ഇനിയും വഴി നടത്തുവാൻ സർവശക്തനാണ്. നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. യോഹന്നാൻ 14:18 കർത്താവ് പറയാം, ഞാൻ നിങ്ങളെ അനാഥരായി വിടത്തില്ല. അതെ, ഒരിക്കലും അനാഥരാണെന്ന് പറഞ്ഞ് ആരും വിഷമിക്കുകയോ മനസ്സ് കലങ്ങുകയോ വേണ്ട. ജീവിതത്തിൽ അപ്പനെയോ അമ്മയോ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് മനസ്സ് കലങ്ങണ്ട. കർത്താവ് കൂടെയുണ്ട്. ഒരപ്പനേക്കാൾ ഏറ്റവും ആർദ്രമായി, ഒരമ്മയേക്കാൾ ഏറ്റവും സ്നേഹിക്കുകയും കെയറുകയും ചെയ്യുന്ന ഒരപ്പൻ്റെ ഒരമ്മയുടെ സ്ഥാനത്ത് നമ്മെ കരുതുന്ന നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ നമ്മുടെ കൂടെയുള്ളപ്പം ഒരു വിഷയത്തിൽ നമ്മൾ കലങ്ങിയോ ഭാരപ്പെടുകയോ വേണ്ട. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അവർ മറന്നാലും ഞാൻ നിന്നെ മറന്നു കളയില്ല. എത്ര മനോഹരമായ ഒരു വാഗ്ദത്തമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു, ആരുമില്ലാന്ന് തോന്നുമ്പോൾ ഈ വചനം പറഞ്ഞാൽ മതി, ഇതാ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, എന്നെ ഉള്ളം കയ്യിൽ വരച്ചിട്ടുണ്ട്, അപ്പനേക്കാൾ അമ്മയേക്കാൾ എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവസ്നേഹം എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ഏറ്റവും ആശ്വാസം പ്രാപിക്കാൻ കഴിയും. ഈ വചനങ്ങളാൽ പ്രിയപ്പെട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, ഈ കേൾപ്പിച്ച അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി നന്ദി കർത്താവേ. ആരെല്ലാം ആ ഹൃദയത്തിൽ ഒറ്റപ്പെട്ട വേദനയാൽ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വേദനയിൽ കലങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് ദൈവത്തിൻ്റെ ആശ്വാസം പകരട്ടെ. കർത്താവ് അനുഗ്രഹിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.